Hi students, reward you to common balance and physical balance experiment in a video post and I request you to do that. So, you will demonstrate it. That's how you read it. The con balance is scale. So, the pointer left and right oscillate. So, the extreme left is the division. First reading is x1 in the mark. So, for example, this pointer left is 0 in the chair in the division. That is 1. So, 1 in the division. So, x1 1 in the note. Then other right leg move either. That's extreme right leg Avsanikina pointer reading. Other Padanchi, Padanara, Padanetan, your example. So, our value y1 that is equal to 18 in the note. Window other left side like oscillate him, upper value on x2, window right leg a value y2, window left leg a value in x3. So, in a Uru readings at Kumbo, Adele. Left side le 3 readings, right side le 2 readings. Here, unknown body weight. We are using the sensibility method. So, that is the sensibility calculation. That is the sensibility equation. We have left side le 10 mg weight load divided by R0 minus R1. That is the sensibility equation. 10 mg le gram le convert 0.01. So, sensibility, we have this equation. And the unit is gram per division. This is R0 and R1. That's why we observation table check. First, the panel left and right pans they are free. So, we have to get the reading. Left side reading, right side reading. That is the mean value in x and the mean value in y. This x and y is the resting point R0. That is left side nil, right side 10 mg. Upon the readings, we R1 labikim. Then left side given body, right side balance in the mass, suspend in the summit. Reading R. So, we have R0, R1, R. We have 3 readings. That's why we have to substitute this equation. We have sensibility calculate. Sensibility calculate R reading. S we have to correct mass of the body. How do you readings? Check. അടുത്തതായിട്ട് നമുക്ക് 10 മില്ലിഗ്രാമിന്റെ ബോഡി റൈറ്റ് സൈഡ് പാനിൽ ഡ്രോപ്പ് ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ റസ്റ്റിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് അതിലേക്ക് 10 മില്ലിഗ്രാം ഡ്രോപ്പ് ചെയ്യാം. ദെൻ ഡോർ ക്ലോസ് ചെയ്യാം, ലോക്ക് ചെയ്യാം. നമുക്ക് 10 മില്ലിഗ്രാം ബോഡി റിമൂവ് ചെയ്യാം. സോ ദ ഡോർ ക്ലോസ് ചെയ്യാം. ഇതാണ് നമുക്ക് ഇതിന്റെ വെയിറ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ അത് ലെഫ്റ്റ് സൈഡ് പാനലാണ് നമ്മൾ ഇൻപുട്ട് ചെയ്യുന്നത്. ദെൻ അത് ഡോർ ക്ലോസ് ചെയ്യാം. ദെൻ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ഒരു മാസ് നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് അതിലേക്ക് എടുത്തു വെക്കണം. So, we have to do this. We have to do heavy 100 grams. Okay. We have to choose maximum value. We have to release rider. We have to move the left side. Right band. We have to move the oscillation. So, that's the weight. We have to do weight. So, we have to do this. We have to remove 100 gram weight. Then, we have to weight 50 grams. That is the right band. We have to arrest the release. Now, we have to do the pointer left leg. That is the right band. So, now we have to do the right band.
നമുക്ക് വീണ്ടും അത് അറസ്റ്റ് ചെയ്ത് 50 ഗ്രാമിനെയും അതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇനി ഇതിലെ നെക്സ്റ്റ് ഹൈയസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് 20 ഗ്രാം. സോ നമുക്ക് ആ 20 ഗ്രാം അതിൽ വെച്ച് നോക്കാം. ഈസിയാണ്. സോ ഇപ്പോഴും ലെഫ്റ്റ് സൈഡിലേക്ക് മാത്രമായിട്ട് ചെരിഞ്ഞ് നിൽക്കുകയാണ്. സോ നമുക്ക് 20 ഗ്രാമിനെ അതിൽ നിന്ന് മാറ്റാം. അടുത്ത ചോയ്സ് വീണ്ടും 20 ഗ്രാം തന്നെയാണ്. സോ അത് ഞാൻ എടുക്കുന്നില്ല, പകരം 10 ഗ്രാം. ഇപ്പം എന്താ സംഭവിച്ചത്? റൈഡർ റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നിൽക്കുന്നു, ഓസിലേഷൻ നടക്കുന്നില്ല. സോ ലെഫ്റ്റ് ബാൻഡ് താഴ്ന്നിരിക്കുന്നു, റൈറ്റ് ബാൻഡ് ഉയർന്നിരിക്കുന്നു. സോ അതിനർത്ഥം ഇവിടെ വെച്ച 10 ഗ്രാം കുറവാണ്, അതിനേക്കാൾ കൂടുതൽ വെയിറ്റ് വേണം. സോ ഇതിൻ്റെ തൊട്ട് താഴെ ഹയർ വാല്യൂ എന്ന് പറയുന്നത് ഇനി 5 ആണ്. സോ നമുക്ക് 10 തൊട്ട് താഴെയുള്ള 5 ആണ് വയ്ക്കാൻ പോകുന്നത്. റിലീസ് ചെയ്യുന്നു. ഇപ്പോഴും അതേ അവസ്ഥയാണ്, ഈ ബാൻഡ് ഉയർന്നു നിൽക്കുന്നു, ഓസിലേഷൻ നടക്കുന്നില്ല. സോ ഇവിടെ വെച്ച വെയിറ്റ് ഇപ്പോഴും കുറവാണ്, ഓൾറെഡി 15 ഗ്രാം ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് 2 ഗ്രാം, അതായത് ഇനി ഇതിനുള്ള ചോയ്സ് നമുക്ക് 2 ഗ്രാമാണ്. 5 താഴെയും ഇതിനുള്ളതിൽ ഉയർന്നതുമായ വാല്യൂ അതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. സോ അതിൽ 17 ഗ്രാം ആയിട്ടുണ്ട്. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്, വെയിറ്റ് കുറവാണ്. സോ ഇനി നമുക്ക് ചെയ്യാവുന്നത് വീണ്ടും ഒരു 2 ഗ്രാം ഉണ്ട്, നമുക്കത് വെച്ച് നോക്കാം. സോ 19 ഗ്രാം ആയി. നമ്മൾ ഓൾറെഡി ആദ്യം 20 ഗ്രാം വെയിറ്റ് ചെക്ക് ചെയ്തതാണ്, അപ്പോൾ ഇവിടെ വെയിറ്റ് കൂടുതലായിട്ടാണ് വന്നത്. സോ 19 ഗ്രാം ആകുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഇപ്പോൾ വീണ്ടും തിരിഞ്ഞു, പോയിൻ്റർ ലെഫ്റ്റിലേക്ക് മാറി. സോ റൈറ്റ് സൈഡ് താഴ്ന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് വെയിറ്റ് കൂടുതലാണ്, 19 ഗ്രാം കൂടുതലാണ്. ഇതിൽ അവസാനമായി വെച്ചത് ഒരു 2 ഗ്രാം വെയിറ്റാണ്, അതിനെ അതിൽ നിന്ന് റിമൂവ് ചെയ്യാം. സോ ബാക്കി 70 ഗ്രാം വെയിറ്റ് അവിടെ തന്നെയുണ്ട്. ഇനി അതിലെ തൊട്ട് താഴെയുള്ള വെയിറ്റ് നമുക്ക് 1 ഗ്രാമിൻ്റെ ഒരു വെയിറ്റ് ഉണ്ട്, നമുക്കത് ഡിപ്പ് ചെയ്യാം. സോ ഇപ്പോൾ ലെഫ്റ്റിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നു. സോ നമ്മളിപ്പോൾ വെച്ച 1 ഗ്രാം വെയിറ്റ് അതും അതിൽ കൂടുതലാണെന്നാണ് അർത്ഥം. സോ അവസാനം വെച്ച വെയിറ്റ് ഇപ്പോഴും നമ്മൾ അങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്, അവസാനം വെച്ച വെയിറ്റ് ഏതാണോ അത് അധികമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സോ അതിനെ നമുക്ക് അതിന്ന് റിമൂവ് ചെയ്യാം. സോ ലാസ്റ്റ് 1 ഗ്രാം വരെ നമ്മളതിൽ ട്രൈ ചെയ്ത് നോക്കി. 1 ഗ്രാം കഴിഞ്ഞ പിന്നെയുള്ളത് നമുക്കിതിലുള്ള ഹയസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് 500 മില്ലിഗ്രാം ആണ്. ഈ വെയിറ്റ് നമുക്കിനി അതിൽ ഇൻസേർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചെയ്യാനുള്ള കാരണം 1 ഗ്രാം അതിൽ വെച്ചപ്പോൾ അവിടെ വെയിറ്റ് കൂടുതലായി. സോ 1 ഗ്രാമിനെ റിമൂവ് ചെയ്ത് തൊട്ട് ഹയസ്റ്റ് വാല്യൂ, അതിന് താഴെ വരുന്ന ഹയസ്റ്റ് വാല്യൂ നമുക്ക് അവൈലബിൾ 500 മില്ലിഗ്രാം, അത് നമുക്കതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. സോ ഇപ്പോഴും അതെ, ഈ സൈഡ് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. സോ നമ്മളിപ്പോൾ വെച്ചത് 500 മില്ലിഗ്രാം, അത് കൂടുതലാണ്. സോ നമുക്ക് അതിനെ മാത്രമായിട്ട് റിമൂവ് ചെയ്യാം. ഇനി അതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള തൊട്ട് ഹയസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് 200 മില്ലിഗ്രാം ആണ്. ആ 200 മില്ലിഗ്രാം നമുക്ക് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. അറസ്റ്റ് റിലീസ് ചെയ്യാം. സോ ഇപ്പം നമുക്ക് ഓസിലേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ഓസിലേഷനിൽ ലെഫ്റ്റ് സൈഡിലേക്ക് മാത്രമാണ് കൂടുതൽ ഓസിലേഷൻ, റൈറ്റ് സൈഡിലേക്ക് ഓസിലേഷൻ കുറവാണ്. സോ അതിനർത്ഥം ഇപ്പോഴുള്ള വെയിറ്റ് അല്പം കൂടുതലാണെന്നാണ്. സോ നമുക്ക് 200 ഗ്രാമും അതിൽ എറിയാം. ദെൻ അതിൽ തൊട്ട് താഴെ വരുന്ന ഹയസ്റ്റ് വാല്യൂ 100 മില്ലിഗ്രാം. സോ നമുക്ക് 100 മില്ലിഗ്രാം ഡ്രോപ്പ് ചെയ്യാം. സോ 100 മില്ലിഗ്രാം വെച്ചപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് നിൽക്കുന്നു, ബാൻ ഉയർന്നു നിൽക്കുന്നു. സോ വെയിറ്റ് കുറവാണ്, 100 മില്ലിഗ്രാം പോരാ. സോ അതിലേക്ക് ഇനിയും ആഡ് ചെയ്യണം. സോ ഇനി 100 കഴിഞ്ഞ പിന്നെ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 50 ആണ്. 50 മില്ലിഗ്രാം നമുക്ക് ആഡ് ചെയ്യാം. സോ 70 ഗ്രാം പ്ലസ് 100 + 50, 150 മില്ലിഗ്രാം, അതാണ് ഇപ്പോഴത്തെ വെയിറ്റ്. റിലീസ് ചെയ്യാം. സോ ഇപ്പോൾ ഓസിലേഷൻ നടക്കുന്നുണ്ട്, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ഓസിലേഷൻ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണ് കൂടുതൽ ഓസിലേഷൻ വരുന്നത്, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഓസിലേഷൻ കുറവാണ്. സോ അതിനർത്ഥം ഈ പാൻ ഉയർന്ന് നിൽക്കുന്നു, കുറച്ചുകൂടി വെയിറ്റ് 50 മില്ലിഗ്രാം കഴിഞ്ഞാൽ അടുത്ത ഹയർ ഓപ്ഷൻ 20 ആണ്. നമുക്ക് ആ 20 മില്ലിഗ്രാം ആഡ് ചെയ്യാം. സോ 170 മില്ലിഗ്രാം നമുക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഏതാണ്ട് തുല്യമായ രീതിയിൽ തന്നെ ഡിഫ്ലക്ഷൻ വരുന്നുണ്ട്. സോ നമുക്കിവിടെ ആഡ് ചെയ്ത വെയിറ്റ് ഓൾമോസ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ള വുഡൻ ബ്ലോക്കിന് മാച്ചിങ് ആയ മാസമാണ്. നമുക്കിതിൻ്റെ
പോയിന്റ് റീഡിങ്സ് നോട്ട് ചെയ്യാം. നമുക്ക് റീഡിങ്സ് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ 0, റൈറ്റ് സൈഡിൽ 15, അഗെയിൻ 0, 15, അഗെയിൻ 0. സോ നമുക്ക് പോയിൻ്റ് റീഡിങ്സ് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അറസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ എത്രയാണ് അവിടെ വെച്ചിട്ടുള്ള മാസ് എന്നുള്ളത് ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് നോക്കണം. സോ നമുക്ക് മാസ് ഓഫ് ദി ബോഡി നമുക്ക് കിട്ടും. നമുക്ക് ഓരോന്നായിട്ട് അതൊന്ന് എടുക്കാം. 10 gram, ദെൻ അടുത്തത് 5 gram, സോ 10 + 5 = 15, 2 gram, സോ ടോട്ടൽ 17 gram ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തുള്ളത് മില്ലിഗ്രാം ആണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാം. അതിലേറ്റവും വലുത് 100 ആണ്. സോ 100 + ഇനി അതിലെ തൊട്ട് വലുത് വരുന്നത് 50 ആണ്. സോ 150 + 20, സോ ടോട്ടൽ 100 + 50 + 20, 170. സോ 70 gram + 170 മില്ലിഗ്രാം, ദാറ്റ് ഈസ് ദ ടോട്ടൽ മാസ്. സോ 17.170 gram. ഇനി നമുക്കിതിൻ്റെ കാൽക്കുലേഷൻസ് കംപ്ലീറ്റ് ചെയ്യാം. മീൻ വാല്യൂ ഓഫ് എക്സ്, മീൻ വാല്യൂ ഓഫ് വൈ. ദെൻ പോയിന്റ് റീഡിങ് R0, R1, R, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് സെൻസിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്ത് വെയ്റ്റ് ഓഫ് ദി ബോഡി നമുക്ക് കണ്ടുപിടിക്കാം. സോ നമുക്ക് റിസൾട്ട് ലഭിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.